ഹായ്, എല്ലാവർക്കും പവീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പൊങ്കലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി പൊങ്കലൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ടാണ് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആകാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെൺപൊങ്കലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വെൺപൊങ്കൽ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു 1/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ പയറുപരിപ്പാണ് എടുത്തിരിക്കുന്നത്, അതായത് നമ്മുടെ മൂങ് ദാൽ. ഇനിയിപ്പോൾ ഈ അരിയുടെയും പരിപ്പിൻ്റെ ഈ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പ് അരിക്ക് 1/4 കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്, കൂടുതൽ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ 1 കപ്പ് അരിക്ക് 1/2 കപ്പ് പരിപ്പ് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 1 കപ്പ് അരിക്ക് 1 കപ്പ് പരിപ്പ് വരെ എടുക്കുന്നവരുണ്ട്. സോ നിങ്ങൾക്കിത് അരിയുടെ പരിപ്പിൻ്റെ കണക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് അരിയും 1/4 കപ്പ് പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം ഞാനിതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അപ്പം ഞാൻ എന്താ ഇവിടെ അരിയും പരിപ്പും എല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കുക്കറിലിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാനാണ് പോകുന്നത്. സോ അതുകൊണ്ട് ഇത് സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ ഈ പരിപ്പിൻ്റെ ഒരു റോ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് നമ്മളിത് കഴുകുന്നതിന് മുൻപ് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അതായത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. ഒത്തിരി അങ്ങനെ വറുത്ത് കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക്. അല്ല, അത് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വറക്കുന്നില്ല, ഡയറക്റ്റ് ഞാനിപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പ് അരിയും 1/4 കപ്പ് പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 1 കപ്പ് അളവിന് 3.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അതായത് 1 ടീസ്പൂൺ കുരുമുളക് എടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചതാണ് ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അടുത്തതായിട്ട് ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഓപ്ഷനിലാണ്, നിർബന്ധമില്ല, ആവശ്യമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഈ കുക്കർ ഇനി അടച്ചു വെച്ച് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു 4 വിസിൽ വരെ വരണം. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് ഇതുപോലെ തന്നെ അതങ്ങ് മാറ്റി വയ്ക്കാം. അപ്പം അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പൊങ്കൽ റെഡിയായെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 1/2 മണിക്കൂറായിട്ട് ഞാനിതൊന്ന് പ്രഷർ പോകാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊങ്കൽ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് ഒരു തവി വെച്ചിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ സാധാരണ റൈസ് പോലെയല്ല, അത്യാവശ്യം നന്നായിട്ട് കുഴഞ്ഞാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/2 കപ്പ് തിളപ്പിച്ച് ചെറു ചൂടോട് കൂടിയുള്ള പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് ഓപ്ഷനിലാണ്, നിർബന്ധമില്ല, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പാല് ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരി വേകുന്ന സമയത്ത് 3.5 കപ്പ് വെള്ളത്തിന് പകരം 4 കപ്പ് വെള്ളം ചേർത്ത് വേണം അരി വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മളിവിടെ പാല് ചേർത്ത് കൊടുക്കുന്നത് പൊങ്കലിന് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കൂടാനും അതുപോലെ തന്നെ കുറച്ച് കളറ് കിട്ടാനും, വെൺപൊങ്കലല്ലേ അപ്പോൾ ഒരു ചെറിയൊരു നല്ലൊരു കളറ് കിട്ടാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും ഒക്കെയാണ് നമ്മളിവിടെ പാല് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് ഇതങ്ങ് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഗ്യാസ് ഒന്നും ഓൺ ചെയ്തിട്ടില്ല. പാൽ ആഡ് ചെയ്ത സമയത്ത് ഗ്യാസ് ഒന്നും ഇവിടെ ഞാൻ ഓൺ ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പൊങ്കലിൻ്റെ കൺസിസ്റ്റൻസി.
പിന്നെ ഇതാ പൊങ്കലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിത് മാറ്റി വയ്ക്കാൻ പോവാണ്. ഞാൻ ഇതൊന്ന് മാറ്റി വയ്ക്കാൻ പോവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കാരണം പൊങ്കലിന് അത്യാവശ്യം നെയ്യ് വേണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അരി വേകുന്ന സമയത്ത് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കൊത്തി അരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആയാൽ മതിയാകും. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതിനി നമുക്ക് പൊങ്കലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ പൊങ്കൽ എപ്പോഴും തന്നെ നമുക്ക് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. മാത്രമല്ല ഇതിനി ഈ ഒരു കൺസിസ്റ്റൻസിൽ ഇരിക്കുന്നതെന്ന് വെച്ചിട്ട് ഇത് കാര്യമാക്കണ്ട. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊന്നങ്ങ് കട്ടിയാകാൻ തുടങ്ങും. അപ്പോൾ അതാ നമ്മുടെ വെൺപൊങ്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തേങ്ങാ ചട്നി അതുപോലെ തന്നെ സാമ്പാറുമാണ് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ. ബൈ. താങ്ക് യു.